കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തില് 17-ാമത്തെ അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. അധ്യായത്തില് നമ്മള് 19-ാമത്തെ ശ്ലോകം 19, 20, 21 എടുത്തത് അല്ലെ. നമ്മള് 22-ാമത്തെ ശ്ലോകം തൊട്ട് എടുക്കണം. ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 19-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഒരു വ്യക്തിയുടെ സുഖദുഃഖങ്ങൾക്ക് കാരണം എന്ത് പറയുന്നത് സ്വന്തം ആത്മാവാണ്, സ്വന്തം തന്നെയാണെന്ന് ചിലര് പ്രഖ്യാപിക്കുന്നു. ചിലര് പറയുന്നത് എന്താ പറയണത് സുഖദുഃഖങ്ങൾക്ക് കാരണം ആത്മാവ് തന്നെയാണെന്ന് ചില ദാർശനികരായിട്ടുള്ള അമാനുഷിക ശക്തികളാണെന്ന് മറ്റു ചിലർ പറയുന്നു. കർമ്മമാണ് കാരണമെന്ന് ചിലർ പറയുന്നു. ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിനും കാരണമെന്നും പിന്നെ ചിലർ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? പ്രകൃതിയാണ് എല്ലാറ്റിനും പരമകാരണമെന്നും പറയുന്നു. ഭഗവാനാണ് സർവകാരണങ്ങളുടെ പരമകാരണമെന്നും പറയുന്നു. എല്ലാറ്റിനും പരമകാരണമെന്ന് ഭൗതിക പ്രകൃതിയാണെന്നും മൂഢവാദികൾ പറയുന്നു. പിന്നെ എല്ലാവരും കർമ്മമാണ് കാരണമെന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഇതാണ് ഏതില് പറഞ്ഞത്? 19-ാമത്തില് പറയുന്നത്. പക്ഷെ എന്താണ്? ഭഗവാനാണ് സർവകാരണങ്ങൾക്കുടെ കാരണം, ഭഗവാനാണ് സർവകാരണങ്ങളുടെയും പരമകാരണം ഭഗവാനാണെന്ന് എന്തില് പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിലും ദൃഢീകരിച്ചിട്ടുണ്ട് എന്നാണ് 19-ാമത്തെ ശ്ലോകത്തില് നമുക്ക് മനസ്സിലാക്കിയത്. 20-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ദുഃഖത്തിന്റെ കാരണം പറയാനായിട്ട് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനോ വാദങ്ങൾ കൊണ്ട് വാദപ്രതിവാദങ്ങളാൽ നിശ്ചയിക്കാനോ സാധ്യമല്ലെന്ന് ചിലര് വിശ്വസിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അറിവോ സമ്മതോ കൂടാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയാണ്, അല്ലയോ രാജർഷി, അങ്ങ് സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിച്ച് ഇതിൽ ശരിയായ കാരണം എന്തെന്ന് സ്വയം ചിന്തിച്ച് തീർച്ചപ്പെടുത്താനാണ് ഇവിടെ പറയുന്നത്. എന്താണ് കാരണം എന്നുള്ളത് അങ്ങ് സ്വയം ചിന്തിച്ച്
ബുദ്ധിശക്തി ഉപയോഗിച്ച് ഇതിൽ ശരിയായ കാരണം എന്തെന്ന് തീർച്ചപ്പെടുത്തുക എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. അടുത്ത ശ്ലോകം 21ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നതാണ്. സൂതഗോസ്വാമി എന്താ പറഞ്ഞത്? ബ്രാഹ്മണ ശ്രേഷ്ഠ ധർമ്മ വ്യക്തിത്വത്തിന്റെ സംഭാഷണം കേട്ട് ധർമ്മ വ്യക്തിത്വത്തിന്റെ സംഭാഷണം വിജ്ഞാനപൂർവമായി സംഭാഷണം ശ്രദ്ധാപൂർവം ശ്രവിച്ച പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലായി ഈ ഋഷഭദേവന്റെ ക്ലേശങ്ങള് സാധാരണയായിട്ടുള്ള ക്ലേശങ്ങളല്ല എന്ന്, സാധാരണയല്ലെന്ന് മനസ്സിലാക്കി അതില് പാശ്ചാത്താപമോ തെറ്റോ കൂടാതെ ഇപ്രകാരം പറഞ്ഞു എന്നാണ് 21ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. ഇനി നമുക്ക് ശ്ലോകം 22ലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് മഹാരാജാവ് പറയാണ്, രാജോവാച ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപദൃക് യഥാ ധർമ്മ കൃതാസ്ഥാനം സൂചകസ്യാപി തത് ഭവേത്. രാജ ഉവാച ധർമ്മം പ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപദൃക് യഥാ ധർമ്മ കൃതാസ്ഥാനം സൂചകസ്യാപി തത് ഭവേത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. രാജ ഉവാച, രാജാവ് പറഞ്ഞു, ധർമ്മം പ്രവീഷി അങ്ങ് പറഞ്ഞ പോലെ, ധർമ്മജ്ഞ ധർമാനുശാസനങ്ങൾ അറിയുന്നവൻ, ധർമ്മ വ്യക്തിത്വം, അസി അങ്ങാകുന്നു, വൃഷരൂപദൃക് ഋഷഭ രൂപത്തിൽ പ്രച്ഛന്ന വേഷം ധരിച്ച്, എന്തു തന്നെയായാലും അധർമ്മകൃത അധർമ്മം പ്രവർത്തിക്കുന്നവൻ, സ്ഥാനം സൂചകസ്യ തിരിച്ചറിയുന്നവരുടെ, അപി തത് അത്, ഭവേത് ആയിത്തീരുന്നു. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. രാജാവ് പറഞ്ഞു, ഓ ആശ്ചര്യം, ഋഷഭരൂപത്തിലുള്ള താങ്കൾ ധർമ്മസത്യം ഗ്രഹിച്ചവനാണ്. അപരാധിയെ തിരിച്ചറിയുന്നവർക്കും അപരാധിക്കും വിധിവിഹിതമായ ഉദ്ദിഷ്ട സ്ഥാനം ഏതെന്ന തത്വത്തിൽ അധിഷ്ഠിതമായി സംസാരിക്കുന്ന അങ്ങ് ധർമ്മ വ്യക്തിത്വമല്ലാതെ മറ്റാരുമല്ല. അപ്പൊ ഇവിടെ പറയാണ് രാജാവ്, പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, രാജ എന്താ പറഞ്ഞ, ഓ ആശ്ചര്യം തന്നെ, ആശ്ചര്യകരമായിട്ടാണ് പറയുന്നത്. ഋഷഭരൂപത്തിലുള്ള താങ്കൾ ധർമ്മസത്യം ഗ്രഹിച്ചവനാണ്. കാരണം ഋഷഭത്തിന്റെ രൂപം ഉണ്ടെങ്കിലും അദ്ദേഹം ആരാണ്? യമരാജാവാണ് അല്ലെ. അപ്പൊ പറയാ ധർമ്മരാജനാണ്. അപ്പൊ ധർമ്മം ഗ്രഹിച്ചവനാണ്, ധർമ്മസത്യം ഗ്രഹിച്ചവനാണ് അങ്ങ്. അപരാധിയെ തിരിച്ചറിയുന്നവർക്കും അപരാധിക്കും വിധിവിഹിതമായിട്ടുള്ള ഉദ്ദിഷ്ട സ്ഥാനം ഏതെന്ന തത്വത്തിലെ അധിഷ്ഠിതമായി സംസാരിക്കുന്ന അങ്ങ് ധർമ്മ വ്യക്തിത്വമല്ലാതെ മറ്റാരുമല്ല. അപ്പൊ അങ്ങ് ധർമ്മത്തിന്റെ വ്യക്തിത്വമല്ലാതെ വേറെ ആരുമല്ല എന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് അനുമതി ഇല്ലാത്ത പക്ഷം ഉപകാരിയോ ഉപദ്രവകാരിയോ ആയി തീർന്നതിൽ ആർക്കും നേരിട്ട് ഉത്തരവാദിത്തമില്ലെന്ന് ഭക്തൻ ഊന്നി പറയുന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഉപകാരിയോ ഉപദ്രവകാരിയോ ആയി തീർന്നതില് ആർക്കും നേരിട്ട് ഉത്തരവാദിത്തമില്ലെന്ന് ഭക്തൻ ഊന്നി പറയുന്നു. ആകയാൽ അത്തരം പ്രവർത്തികൾക്ക് പ്രത്യക്ഷ ഉത്തരവാദികളായി ഭക്തൻ ആരെയും കരുതുന്നില്ല. ലാഭമായാലും നഷ്ടമായാലും സുഖമായാലും ദുഃഖമായാലും അത് ഈശ്വര നിശ്ചയമാണെന്ന് കരുതി അംഗീകരിക്കുകയും അത് ഭഗവാന്റെ അനുഗ്രഹമായി സ്വീകരിക്കുകയും ചെയ്യുന്നു. നേട്ടമുണ്ടാകുമ്പോൾ അത് ഭഗവത് അനുഗ്രഹമാണെന്ന വസ്തുത ആരും നിഷേധിക്കുകയില്ല. അതേസമയം നഷ്ടമുണ്ടാകുമ്പോൾ, അതായത് ക്ലേശമുണ്ടാകുമ്പോൾ സ്വഭക്തരെ ഇപ്രകാരം ദുരിതത്തിൽ അകപ്പെടുത്തുവാൻ തക്കവിധം ദയയില്ലാത്തവനാണോ ഭഗവാൻ എന്നവൻ സംശയിക്കുന്നു.
മൂഢരായ അജ്ഞാനികളാൽ ക്രൂശിക്കപ്പെട്ട് യേശു ക്രിസ്തു ബാഹ്യദൃഷ്ട്യാ കൊടിയ ദുരിതത്തിൽ അകപ്പെടുത്തപ്പെട്ടുവെങ്കിലും ദുർബുദ്ധികളായ അവരോട് അദ്ദേഹത്തിന് ഒരിക്കലും കോപം തോന്നിയിരുന്നില്ല. അനുകൂലമോ പ്രതികൂലമായ വസ്തുതകളെ അഥവാ സുഖദുഃഖങ്ങളെ സ്വീകരിക്കേണ്ട രീതിയാണത്. ഇവിടെ പറഞ്ഞതാണ്, ഭഗവാന്റെ അനുമതി ഇല്ലാത്ത പക്ഷം ഉപകാരിയും ഉപദ്രവകാരിയുമായി തീർന്നതിൽ ആർക്കും നേരിട്ട് ഉത്തരവാദിത്തമില്ലെന്ന് ഭക്തർ ഊന്നി പറഞ്ഞു. അപ്പൊ ഭക്തന്മാർ എന്താ പറയണത്? ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്കൊന്നും സംഭവിക്കില്ല. അത് ഉപകാരമായാലും ഉപദ്രവകാരമായിട്ടുള്ളതും എല്ലാത്തിനും ആരുടെ ഉത്തരവാദിത്തം ഉണ്ട് അവിടെ? ഭഗവാന്റെ. നേരിട്ട് ഉത്തരവാദിത്തമില്ലെന്ന് നമുക്ക് ആർക്കും നേരിട്ട് ഉത്തരവാദിത്തമില്ല. എല്ലാതും ആരുടെ അനുമതിയോട് കൂടിയാ നടക്കുന്നത്? ഭഗവാന്റെ അനുമതിയോട് കൂടിയാ നടക്കുന്നത്. അപ്പോ അത്തരം പ്രവർത്തികൾക്ക് പ്രത്യക്ഷ ഉത്തരവാദികളായി ഭക്തർ വേറെ ആരെയും കാണുന്നില്ല. അപ്പൊ എന്തൊരു നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രവർത്തികൾക്കും പ്രത്യക്ഷ ഉത്തരവാദി ആരും തന്നെയല്ല. എല്ലാത്തിനും അനുമതി നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അത് ലാഭമായാലും നഷ്ടമായാലും സുഖമായാലും ദുഃഖമായാലും എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ നിശ്ചയം എന്ന് കരുതി അംഗീകരിക്കുകയും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു ഭക്തന്മാർ. നേട്ടമുണ്ടാകുമ്പോ അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. അതേസമയം നഷ്ടമുണ്ടാകുമ്പോ ഭക്തന്മാരെ ദുരിതത്തിൽ അകപ്പെടുത്താൻ വിധം ദയവില്ലാത്തവനാണോ ഭഗവാൻ എന്ന് ഭക്തന്മാർ സംശയിക്കുന്നു. ഭക്തന്മാരല്ല, പൊതുവെ സംശയിക്കുന്നു. മൂഢന്മാരായ അജ്ഞാനികളാൽ ക്രൂശിക്കപ്പെട്ട് യേശു ക്രിസ്തു ബാഹ്യദൃഷ്ട്യാ കൊടിയ ദുരിതത്തിൽ അകപ്പെടുത്തപ്പെട്ടുവെങ്കിലും ദുർബുദ്ധികളായ അവരോട് അദ്ദേഹത്തിന് ഒരിക്കലും കോപം തോന്നിയിരുന്നില്ല. നമുക്കറിയാലോ, യേശു ക്രിസ്തുവിനെ കൊടിയ ദുരിതത്തിൽ അകപ്പെടുത്തപ്പെട്ടെങ്കിലും ആ ചെയ്തവരോട്, ദുർബുദ്ധികളായിട്ടുള്ള അവരോട് അദ്ദേഹത്തിന് ഒരിക്കലും കോപം തോന്നിയിരുന്നില്ല. അനുകൂലമോ പ്രതികൂലമായ വസ്തുതകളെ അഥവാ സുഖദുഃഖങ്ങളെ സ്വീകരിക്കേണ്ട രീതി അതാണ്. അപ്പൊ അത് അനുകൂലമായതായാലും പ്രതികൂലമായതായാലും നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളും അത് നമ്മൾ സ്വീകരിക്കേണ്ട രീതി അങ്ങനെയായിരിക്കണം. ആകയാൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഉപദ്രവകാരിയെ പോലെ കലാപകാരിയെ പോലെ അത് തെറ്റാണെന്ന് തിരിച്ചറിയുന്നവനും തുല്യ അപരാധികളാകുന്നു. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഉപദ്രവകാരിയെ പോലെ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തിരിച്ചറിയുന്നവനും തുല്യ അപരാധികളാകുന്നു. ഭഗവത് അനുഗ്രഹത്താൽ എല്ലാവിധ വിപരീതങ്ങളെയും ഭക്തൻ സഹിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിപരീതമായിട്ടുള്ള കാര്യങ്ങളെ സഹിക്കാൻ ആർക്ക് സാധിക്കും? ഭക്തന് സാധിക്കും. മഹാരാജാവ് പരീക്ഷിത്ത് ഇത് ഗ്രഹിക്കുകയാൽ ഋഷഭം സ്വയം ധർമ്മ വ്യക്തിത്വമായ ധർമ്മരാജനാണെന്ന പരമാർത്ഥം തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ഇത് മനസ്സിലാക്കിയത് കൊണ്ട് ഈ ഋഷഭം ധർമ്മരാജനാണെന്ന് തിരിച്ചറിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സർവ്വതിലും ഈശ്വരനെ ദർശിക്കുന്ന ഒരു ഭക്തന് ക്ലേശം എന്ന ഒന്നില്ല. അപ്പൊ വേറൊരു തരത്തിൽ നമുക്ക് എന്ത് പറയാം? എല്ലാറ്റിലും ആരെ ദർശിക്കാൻ സാധിക്കും? ഒരു ഭക്തന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. അപ്പൊ അവർക്ക് എന്ത് വരുന്നില്ല? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. എന്തെന്നാൽ ക്ലേശം എന്ന് വിശേഷിപ്പിക്കുന്നവ ഭക്തനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഭഗവത് അനുഗ്രഹമാകുന്നു. അപ്പൊ ക്ലേശം എന്ന് പറയുന്നത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഉപദ്രവിക്കപ്പെടുന്നവർ രാജ്യത്തെ ഭരണാധിപന്മാരുടെ സമക്ഷം പരാതിയുമായി എത്തുന്നത് സാധാരണമാണ്. എന്നിരിക്കെ കലിസത്വത്താൽ ഉപദ്രവിക്കപ്പെട്ടിട്ടും പശുവോ കാളയോ രാജാവിനോട് പരാതിപ്പെട്ടില്ല. കാളയുടെ ഈ അസാധാരണമായ പെരുമാറ്റത്തിൽ കാള തീർച്ചയായും ധർമ്മ വ്യക്തിത്വമായ യമധർമ്മ രാജാവാണെന്ന തീരുമാനത്തിൽ രാജാവ് എത്തിച്ചേർന്നു. അല്ലാത്ത പക്ഷം മറ്റാർക്കും ധർമാനുശാസനങ്ങളുടെ ഇത്രയും സൂക്ഷ്മമായ സങ്കീർണതകളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ക്ലേശം. ഉപദ്രവിക്കപ്പെടുന്നവർ രാജ്യത്തിന്റെ ഭരണാധിപന്മാരുടെ പക്ഷം പരാതിയുമായി എത്തുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഈ കലിസത്വത്തെ കൊണ്ട് ഉപദ്രവിക്കപ്പെട്ടിട്ടും പശുവോ കാളയോ ഈ രാജാവിന്റെ അടുത്ത് പരാതിപ്പെട്ടില്ല. കാളയുടെ അസാധാരണമായ പെരുമാറ്റത്തിൽ നിന്നും കാള തീർച്ചയായിട്ടും ധർമ്മരാജാവിന്റെ യമധർമ്മന്റെ രാജാവാണെന്ന തീരുമാനത്തില് രാജാവ് എത്തിച്ചേർന്നു. അല്ലാത്ത പക്ഷം മറ്റാർക്കും ഈ ധർമാനുശാസനങ്ങളുടെ ഇത്രയും സൂക്ഷ്മമായിട്ട് സങ്കീർണതകളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് മറ്റുള്ളവർക്കാർക്കും സാധിക്കില്ല എന്നാര് മനസ്സിലാക്കി? പരീക്ഷിത്ത് മഹാരാജാവ് മനസ്സിലാക്കി. ശ്ലോകം 23. അഥവാ ദേവമായായ നൂനം ഗതിര ഗോചര ചേതസോ വചസാപി ഭൂതാനാമിതി നിശ്ചയഃ. അഥവാ ദേവമായായ നൂനം ഗതിര ഗോചര ചേതസോ
സശ്ചാപി പൂതനാമിതി നിശ്ചയഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ദേവമായ നൂനം ഗതിരഗോചരായ ദാനാമിതി നിശ്ചയഃ. ദാനാമിതി നിശ്ചയഃ. മായായ നൂനം ഗതിരഗോചര ഭൂതാനാമിതി നിശ്ചയഃ. ഹരേ മാറി മാറി സമർപ്പിക്കുക. ദേവ ഭഗവാൻ, മായയ ശക്തികൾ, നൂനം എളുതായ, ഗതി ഗതി, അഗോചര ഭാവനാതീതം, ചേതസ മനസാലെ, വചസ വാക്കാലോ, ച അല്ലെങ്കിൽ, അപി കൂടെ, ഭൂതാനാം എല്ലാ ജീവാത്മാക്കളുടെയും, ഇതി അപ്രകാരം, നിശ്ചയ നിർണയിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം ഇപ്രകാരം ഭഗവത് ശക്തികൾ അചിന്യമാണെന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. മാനസിക ഊഹാപോഹങ്ങളാലോ വാക്കുകളാലോ ആർക്കും അവയെ അപഗ്രഥിക്കുവാൻ കഴിയുകയില്ല. ഇപ്രകാരം എന്ത് മനസ്സിലാക്കാണ്? ഭഗവാന്റെ ശക്തികൾ അചിന്യമാണ്. അത് നിർണയിക്കപ്പെടാണ്. ഇവിടെ മാനസികമായ ഊഹാപോഹങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ആർക്കും അതിനെ അപഗ്രഥിക്കാനായിട്ട് കഴിയുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. സർവ്വതിന്റെയും പരമകർത്താവ് ഭഗവാനാണെന്ന് ഭക്തന് നിശ്ചയമായും അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഭക്തൻ കർമ്മിയെ തിരിച്ചറിയുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്ന ചോദ്യം ഉയർന്നേക്കാം. അപ്പൊ ഇവിടെ എല്ലാത്തിന്റെയും പരമകർത്താവ് ഭഗവാനാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, എല്ലാതും എന്താണ് ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും, അപ്പൊ എല്ലാത്തിന്റെയും കർത്താവ് പരമകർത്താവ് ആരാണ്? ഭഗവാനാണ് എന്ന് നിശ്ചയമായിട്ടും അറിയാമെങ്കിൽ, ഒരു ഭക്തൻ അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഭക്തൻ കർമ്മിയെ തിരിച്ചറിയുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്ന ചോദ്യം ഉയർന്നേക്കാം. അപ്പൊ പിന്നെ എങ്ങനെയാണ് കർമ്മിയെ തിരിച്ചറിയുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്? പരമനിർവാഹകൻ ആരെന്നറിയെ യഥാർത്ഥ നിർവാഹകൻ അഥവാ കർത്താവ് ആരെന്നതിനെ കുറിച്ച് അജ്ഞനാണ് താനെന്ന് ഒരുവൻ സ്വയം അഭിനയിക്കരുത്. അപ്പൊ പരമനിർവാഹകൻ ആരാണെന്ന് അറിയേ യഥാർത്ഥ നിർവാഹകൻ അഥവാ കർത്താവ് ആരെന്നതിനെ കുറിച്ച് അജ്ഞനാണെന്ന് സ്വയം എന്ത് ചെയ്യരുത്? അഭിനയിക്കരുത്. ഈ സന്ദേഹത്തിന് ഉത്തരം സർവ്വതും തന്റെ നിയുക്ത മായാശക്തി അഥവാ ഭൗതിക ശക്തിയാൽ നിർവഹിക്കപ്പെടുന്നതാകയാൽ ഭഗവാനും അതിന് നേരിട്ട് ഉത്തരവാദിയല്ല. ഇവിടെ പറയുന്നത് എന്താണ്? ഇതിന് ഭഗവാനും നേരിട്ട് ഉത്തരവാദിയല്ല. കാരണം സർവ്വതും നിയുക്ത മായാശക്തി. ഇതൊക്കെ എങ്ങനെ ആരുടെ നിയന്ത്രണത്തിലാണ്? മായാശക്തിയുടെ നിയന്ത്രണത്തിലാണ്. സർവ്വതും നിയുക്ത മായാശക്തിയുടെ അല്ലെങ്കിൽ ഭൗതിക ശക്തിയുടെ ഭൗതിക ശക്തിയുടെ അധീനതയിലായതുകൊണ്ട് അല്ലെങ്കിൽ ഭൗതിക ശക്തിയാൽ നിർവഹിക്കപ്പെടുന്നതായതുകൊണ്ട് ഭഗവാനും അതിൽ നേരിട്ട് എന്തില്ല? ഉത്തരവാദിയല്ല. ഭഗവാന്റെ പരമാധികാരത്തെ കുറിച്ചുള്ള സന്ദേഹങ്ങളെ സദാ ഉത്തേജിപ്പിക്കുകയാണ് ഭൗതിക ശക്തി അല്ലെങ്കിൽ മായാശക്തി ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ആ പരമാധികാരത്തെ കുറിച്ചുള്ള സന്ദേഹങ്ങളെ സദാ ഉത്തേജിപ്പിക്കുക മാത്രമാണ് ഇവിടെ ആര് ചെയ്യുന്നത്? മായാശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി ചെയ്യുന്നത്. ഭഗവത് അനുമതി ഇല്ലാതെ യാതൊന്നും തന്നെ സംഭവിക്കുകയില്ലെന്ന് ധർമ്മ വ്യക്തിത്വത്തിന് ശരിക്കും അറിയാം. എന്നിട്ടും മായാശക്തിയുടെ പ്രഭാവത്താൽ അദ്ദേഹം സന്ദേഹത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ആകയാലാണ് പരമകാരണത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നതിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുന്നത്. മായാശക്തിയുടെയും കലിയുടെയും പ്രഭാവത്താൽ പങ്കിലമായതാണ് ഈ സന്ദേഹാവസ്ഥയ്ക്ക് കാരണം. കലിയുഗമാകെ മായാശക്തിയാൽ പൂരിതമായിരിക്കുന്നു. മാത്രമല്ല അവയുടെ നിർണയത്തോത് അവ്യഖ്യേയമാണ്. അതായത് കലിയുഗം മൊത്തം എങ്ങനെയാണ്? ഇപ്പൊ മായാശക്തിയുടെ പ്രഭാവത്തില് ആണെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ പരമ കാരണത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നതിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയാണ്. അപ്പൊ മായാശക്തിയുടെയും കലിയുടെയും പ്രഭാവത്താൽ പങ്കിലമായതാണ് ഈ സന്ദേഹാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ കലിയുഗം മുഴുവനും കലിയുടെ പ്രഭാവം കൊണ്ടും മായാശക്തി കൊണ്ടും പൂരിതമായിരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവയുടെ നിർണയത്തോത് അവ്യഖ്യേയമാണ്. നമുക്ക് ഇത് പറയാൻ സാധിക്കില്ല, വ്യാഖ്യാനിക്കാനായിട്ട് പറയാത്ത രീതിയിലാണ് അതിന്റെ നിർണയത്തിന്റെ തോതിരിക്കുന്നത്. അത്രയും കൂടുതലാണ് എന്ത്? കലിയുഗത്തില് എന്തിന്റെ പരമായ കലിയുഗത്തില് മായാശക്തിയും അതേപോലെ തന്നെ കലിയുടെ പ്രഭാവം രണ്ടും
ഉണ്ടെന്ന് പറയാണ് ഇവിടെ. ശ്ലോകം 24. തപാ ശൗചം ദയാ സത്യം ഇതി പാദാകൃതേ കൃതഃ അധർമാം ശൈസ്ത്രയോത്പഗ്ന സ്മയാ സംഘാമദൈസ്തവ. തപാ ശൗചം ദയാ സത്യം ഇതി പാദാകൃതേ കൃതഃ അധർമാം ശൈസ്ത്രയോത്പഗ്ന സ്മയാ സംഘാമദൈസ്തവ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ ദയാ സത്യം ഇതി പാദാകൃതേ കൃതഃ ശൈസ്ത്രയോ ശൗചം ദയാ പാദാകൃതേ കൃതഃ ഹരേ കൃഷ്ണ. തപ വൈരാഗ്യം, ശൗചം വൃത്തി, ദയ സത്യം, ഇതി ഇപ്രകാരം, പാദങ്ങൾ, കൃതേ സത്യയുഗത്തിൽ, സ്ഥാപിച്ചു, അധർമ്മം അംശങ്ങളാൽ, മൂന്നും യോജിച്ച്, ഭഗ്ന ഭേദിച്ചു, സ്മയ അഹന്ത, സംഘ സ്ത്രീ സംസർഗം, മതേ ലഹരി, തവ താങ്കളുടെ, വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സത്യയുഗത്തിൽ വൈരാഗ്യം, അത് തപസ്, തപ എന്ന് വെച്ചാല് വൈരാഗ്യം, ശൗചം വൃത്തി, ശുചിത്വം, ദയ സത്യം എന്നീ 4 തത്വങ്ങളാൽ അങ്ങയുടെ 4 പാദങ്ങളും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അഹന്ത, സ്ത്രീകളോടുള്ള അതിയായ കാമം, ലഹരി എന്നീ രൂപങ്ങളിലുള്ള അതിരുകൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന അധർമ്മത്താൽ അങ്ങയുടെ 3 പാദങ്ങളും ഛേദിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. ഇവിടെ സത്യയുഗത്തിൽ എന്തായിരുന്നു? 4 ധർമ്മത്തിന്റെ 4 തൂണുകൾ, 4 കാലുകളായിട്ട് പറയുന്ന വൈരാഗ്യം, ശൗചം, ദയ, സത്യം. അതായത് തപസ്, ശുചിത്വം, ദയ, സത്യം. ഇതാണ് 4 തൂണുകൾ, 4 പാദങ്ങൾ. ആ 4 പാദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടിരുന്നതായിരുന്നു അത് ഏത് യുഗത്തില്? സത്യയുഗത്തില്. പിന്നീട് അതെന്ത് സംഭവിച്ചു? കലിയുഗത്തിലായപ്പോ അഹന്ത, സ്ത്രീകളോടുള്ള അതിയായ കാമം, ലഹരി എന്നീ രൂപങ്ങളിലുള്ള അതിരുകൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന അധർമ്മത്താൽ അങ്ങയുടെ 3 പാദങ്ങളും ഛേദിക്കപ്പെട്ടതായിട്ട് കാണുന്നു. അപ്പൊ കലിയുഗം വന്നപ്പോ 3 പാദങ്ങളും ഛേദിക്കപ്പെട്ടു. ഇപ്പൊ ഏത് മാത്രമാണ് നിൽക്കുന്നത്? ഏത് പാദം മാത്രമേ ഉള്ളൂ ഇപ്പോ? സത്യം മാത്രമാണ് ഇപ്പോ നിൽക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മായയുടെ മോഹിപ്പിക്കുന്ന ആകർഷണത്തിന്റെ ഇരകളായി നിപതിക്കുന്ന ജീവാത്മാക്കൾക്ക് ആനുപാതികമായി ജീവാത്മാക്കളിൽ മായാശക്തി അഥവാ മായിക ശക്തി, അതായത് ഭൗതിക ശക്തി പ്രവർത്തിക്കുന്നു. ഈയാമ്പാറ്റകൾ തീനാളങ്ങളുടെ കാന്തിയിൽ മോഹിതരായി അഗ്നിക്കിരയായി തീരുന്നു. അതുപോലെ മതി വിഭ്രമമാകുന്ന അഗ്നിക്കിരയായി തീരാൻ ബദ്ധാത്മാക്കളെ മായാശക്തി സദാ മോഹിപ്പിക്കുന്നു. ബദ്ധാത്മാക്കൾ മതിവിഭ്രമത്തിന് ഇരകളായി തീരരുതെന്ന് മായിക ശക്തിയിൽ നിന്നും സ്വതന്ത്രരാകണമെന്നും വേദശാസ്ത്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് ചലിക്കരുതെന്നും പ്രകാശത്തിന്റെ പുരോഗമനോന്മുഖമായ പാതയിലേക്കാണ് നാം മുന്നേറേണ്ടതെന്നും വേദശാസ്ത്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മായയുടെ മോഹിപ്പിക്കുന്ന ശക്തി അത്യന്തം ശക്തിമത്താകയാൽ അതിനെ അതിജീവിക്കാൻ പ്രയാസമാണെന്നും, എന്നാൽ ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിക്കുന്ന ഒരുവന് അത് നിഷ്പ്രയാസം സാധ്യമാണെന്നും ഭഗവാൻ സ്വയം നമ്മെ ഉപദേശിക്കുന്നു. ഇവിടെ പറയുന്നത് മായയുടെ മോഹിപ്പിക്കുന്ന ആകർഷണത്തിന്റെ ഇരകളായിട്ട് നിപതിക്കുന്ന ജീവാത്മാക്കൾക്ക് ആനുപാതികമായിട്ട് ജീവാത്മാക്കളില് മായാശക്തി അല്ലെങ്കിൽ മായിക ശക്തി പ്രവർത്തിക്കും. എങ്ങനെയുള്ളവരെ? മായയുടെ മോഹിപ്പിക്കുന്ന ആകർഷണത്തിന്റെ ഇരകളായിട്ട് നിപതിക്കുന്ന ജീവാത്മാക്കൾക്ക്, അങ്ങനെയുള്ള ജീവാത്മാക്കളില് മായിക ശക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഈയാമ്പാറ്റകൾ തീനാളങ്ങളുടെ കാന്തിയിൽ മോഹിതരായിട്ട് അഗ്നിക്കിരയായി തീരുന്നു. അതുപോലെ തന്നെ മതിവിഭ്രമമാകുന്ന അഗ്നിക്കിരയായി തീരാൻ ബദ്ധാത്മാക്കളെ മായാശക്തി മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും, സദാ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. ബദ്ധാത്മാക്കൾ മതിവിഭ്രമത്തിന് ഇരകളായി തീരരുതെന്നും മായികാശക്തിയിൽ നിന്ന് സ്വതന്ത്രരാകണമെന്നും വേദശാസ്ത്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോ വേദശാസ്ത്രങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഇത്തരത്തിലുള്ള മായാശക്തികളിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരാകണമെന്ന്, അത്തരത്തിലുള്ള മതിവിഭ്രമത്തിന് ഇരകളായി തീരരുതെന്നും മുന്നറിയിപ്പ് നൽകുന്നു.
പക്ഷെ എന്താണ്, അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് ചലിക്കരുതെന്നും പ്രകാശത്തിന്റെ പുരോഗമനോന്മുഖമായ പാതയിലേക്കാണ് നാം മുന്നേറേണ്ടതെന്നും വേദശാസ്ത്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. വേറെ എന്തുകൂടി മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ശാസ്ത്രങ്ങള്? ഒന്ന് പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള മതിവിഭ്രമത്തിന് ഇരകളായി തീരരുതെന്നും പിന്നെ ഈ മായാശക്തിയിൽ നിന്ന് സ്വതന്ത്രരാകണമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. പിന്നെ അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് ചലിക്കരുതെന്നും പ്രകാശത്തിന്റെ പുരോഗമനോന്മുഖമായിട്ടുള്ള പാതയിലേക്കാണ് നാം മുന്നേറേണ്ടതെന്നും വേദശാസ്ത്രങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷെ മായയുടെ മോഹിപ്പിക്കുന്ന ശക്തി അത്യന്തം ശക്തമാകയാൽ അതിനെ അതിജീവിക്കാൻ പ്രയാസമാണെന്നും എന്നാൽ ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിക്കുന്ന ഒരുവന് അത് നിഷ്പ്രയാസം സാധ്യമാണെന്നും ഭഗവാൻ സ്വയം നമ്മെ ഉപദേശിക്കുന്നു. പിന്നെന്താണ്, ഈ മായയുടെ മോഹിപ്പിക്കുന്ന ശക്തി അത്യന്തം ശക്തിമത്തായതുകൊണ്ട് അതിനെ അതിജീവിക്കാനായിട്ട് പ്രയാസമാണ്. അതിനെ അതിജീവിക്കാനായിട്ട് പ്രയാസമാണെന്നും അതുപോലെ തന്നെ അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് ചലിക്കരുതെന്നും പ്രകാശത്തിന്റെ പുരോഗമനോന്മുഖമായിട്ടുള്ള പാതയിലേക്കാണ് മുന്നേറേണ്ടതെന്നും വേദശാസ്ത്രങ്ങൾ മുന്നറിയിപ്പ്. മായയുടെ മോഹിപ്പിക്കുന്ന ശക്തി അത്യന്തം ശക്തിമത്തായതുകൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാൻ പ്രയാസമാണെന്നും ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിക്കുന്ന ഒരുവൻ അത് നിഷ്പ്രയാസം സാധ്യമാണെന്നും ഭഗവാൻ നമുക്ക് ഉപദേശിക്കുന്നു. എന്നാൽ ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം പ്രാപിക്കുന്നത് അഥവാ ആത്മസമർപ്പണം ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യം എന്നിവയുള്ള വ്യക്തികൾക്ക് മാത്രമേ അത്തരം സമർപ്പണം സാധ്യമാകുകയുള്ളൂ. അപ്പോ അത്തരം ആത്മസമർപ്പണം ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മളില് ഈ ധർമ്മത്തിന്റെ 4 പാദങ്ങൾ അത് നമുക്ക് അത്യാവശ്യമാണ്. വൈരാഗ്യം, ശുചിത്വം, ദയ, സത്യം, ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആത്മസമർപ്പണം സാധ്യമാകുകയുള്ളൂ. സത്യയുഗത്തിൽ ഈ 4 തത്വങ്ങളും പുരോഗമനോന്മുഖ സംസ്കാരത്തിന്റെ ശ്രേഷ്ഠമായ അഥവാ സ്തുത്യർഹമായ ലക്ഷണങ്ങളായിരുന്നു. സത്യയുഗത്തിൽ ഇത് 4 ഉണ്ടായിരുന്നു. 4 തൂണുകളും 4 പാദങ്ങളും സത്യയുഗത്തില് ഉണ്ടായിരുന്നു. സംസ്കാരത്തിന്റെ ശ്രേഷ്ഠമായ സ്തുത്യർഹമായ ലക്ഷണമായിരുന്നു ഇത് സത്യയുഗത്തില്. ആ യുഗത്തിൽ ഓരോ മനുഷ്യനും പ്രായോഗിക ജീവിതത്തിൽ യോഗ്യരായ ഒന്നാന്തരം ബ്രാഹ്മണ ശ്രേഷ്ഠരായിരുന്നു. അപ്പൊ സത്യയുഗത്തിൽ ഓരോ മനുഷ്യരും എങ്ങനെയാണ്? പ്രായോഗിക ജീവിതത്തിലും യോഗ്യരായിട്ടുള്ള ഒന്നാന്തരം ബ്രാഹ്മണ ശ്രേഷ്ഠരായിരുന്നു എല്ലാവരും. മാത്രമല്ല സാമൂഹ്യ ജീവിത വ്യവസ്ഥയിൽ അവരെല്ലാം പരമഹംസരായിരുന്നു. അവരൊക്കെ ഏത് പദവിയാണ് പറഞ്ഞത്? പരമഹംസരുടെ പദവിയിലാണ് അവരൊക്കെ സത്യയുഗത്തിലുള്ള വ്യക്തികളെ പറഞ്ഞിരുന്നത്. മാത്രമല്ല സാമൂഹ്യ ജീവിത വ്യവസ്ഥയിൽ അവരെല്ലാം പരമഹംസരുമായിരുന്നു. സാംസ്കാരികമായി മാനവരെല്ലാം തന്നെ മായാശക്തിക്ക് അധീനരുമല്ലായിരുന്നു. സാംസ്കാരികമായിട്ടും ഈ മനുഷ്യരെല്ലാം എങ്ങനെയല്ല? ഈ മായാശക്തിക്ക് അധീനരല്ലായിരുന്നു. ഏത് യുഗത്തിലാണ്? സത്യയുഗത്തില്. അത്തരം സ്വഭാവശുദ്ധിയുള്ള കരുത്തരായ മനുഷ്യർ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ തക്ക കൽപ്പുള്ളവരായിരുന്നു. അപ്പൊ സത്യയുഗത്തിലുള്ളവരെല്ലാം തന്നെ ഈ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രരാകാൻ തക്ക കൽപ്പുള്ളവരുമായിരുന്നു. എന്നാൽ അഹന്ത, സ്ത്രീകളോടുള്ള അഭിനിവേശം, ലഹരിക്കായുള്ള ആസക്തി എന്നിവയ്ക്ക് ആനുപാതികമായി വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യം എന്നീ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് കുറവുണ്ടാകുന്നു. അപ്രകാരം പരിത്രാണപാത അഥവാ മോക്ഷമാർഗം അല്ലെങ്കിൽ അതീന്ദ്രിയ പരമാനന്ദ പാത മാനവ സമൂഹത്തിൽ നിന്ന് വളരെ ദൂരേക്ക് പലായനം ചെയ്യുന്നു. പക്ഷെ പിന്നീട് എന്താ സംഭവിക്കുന്നത്? അഹന്ത കൊണ്ട്, സ്ത്രീകളോടുള്ള അഭിനിവേശം കൊണ്ട്, ലഹരിക്കായുള്ള ആസക്തി കൊണ്ട് ആനുപാതികമായിട്ട് വൈരാഗ്യം, ശുചിത്വം, ദയ, സത്യം ഈ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെല്ലാം കുറഞ്ഞു വരുന്നു. അപ്രകാരം പരിത്രാണ പാത അല്ലെങ്കിൽ മോക്ഷമാർഗം അത് എങ്ങനെയാ പറയുന്നത്? മാനവ സമൂഹത്തിൽ നിന്നും വളരെ ദൂരേക്ക് പലായനം ചെയ്യുന്നു. കലിയുഗം പുരോഗമിക്കവേ ജനങ്ങൾ അത്യന്തം അഹന്തയുള്ളവരായും സ്ത്രീലമ്പടരായും ലഹരിയോട് ആസക്തിയുള്ളവരായും തീരുന്നു. അപ്പൊ കലിയുഗം പുരോഗമിക്കുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കാണ്? ജനങ്ങള് അത്യന്തം അഹന്തയുള്ളവരായിട്ടും
സ്ത്രീലമ്പടന്മാരായിട്ടും ലഹരിയോട് ആസക്തിയുള്ളവരായിട്ടും തീരാണ് ചെയ്യുന്നത്. കലിയുഗത്തിന്റെ പ്രഭാവത്താൽ പാപ്പരായവർ പോലും തന്റെ നയാ പൈസയിന്മേൽ അതിയായി അഹങ്കരിക്കുന്നു. പുരുഷ ഹൃദയത്തെ വശീകരിക്കാൻ സ്ത്രീകൾ സദാ അത്യന്തം ആകർഷകമാം വിധം മോഹിപ്പിക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നു. ജനങ്ങൾ മദ്യം, പുകവലി, മയക്കുമരുന്ന്, ചായ, കാപ്പി തുടങ്ങിയവയ്ക്ക് അടിമകളായി തീരുന്നു. സർവ്വവിധ അധർമ്മങ്ങളുടെയും മൂലകാരണം ഈ ദുശീലങ്ങളൊക്കെയാണ്, അഥവാ പരിഷ്കാരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇവയൊക്കെയാണ്. അപ്പൊ കലിയുഗത്തിന്റെ പ്രഭാവത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒന്ന്, സ്ത്രീലമ്പടന്മാരും ലഹരിയോട് ആസക്തിയുള്ളവരായിട്ട് മാറാണ് ജനങ്ങളെല്ലാം. പിന്നെ കയ്യില് എന്താ പറയുക, പാപ്പരായവർ പോലും തന്റെ നയാ പൈസന്മേൽ അതിയായിട്ട് അഹങ്കരിക്കുന്നു. പുരുഷ ഹൃദയത്തെ വശീകരിക്കാൻ സ്ത്രീകൾ സദാ അത്യന്തം ആകർഷകമാകുന്ന വിധം മോഹിപ്പിക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നു. ജനങ്ങളാണെങ്കിലോ മദ്യം, പുകവലി, മയക്കുമരുന്ന്, ചായ, കാപ്പി തുടങ്ങിയവയ്ക്ക് അടിമകളായി തീരുന്നു. അപ്പൊ സർവ്വവിധ അധർമ്മങ്ങളുടെയും മൂലകാരണം ഈ ദുശീലങ്ങളൊക്കെയാണ്, അഥവാ പരിഷ്കാരങ്ങളാണെന്ന് വിശേഷിപ്പിക്കുന്ന ഇതൊക്കെയാണ്. ഇതൊക്കെ പരിഷ്കാരം എന്നാണ് കലിയുഗത്തിലെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ദുശീലങ്ങളാണ് അധർമ്മങ്ങളുടെ മൂലകാരണം. ആകയാൽ സ്വജന പക്ഷപാതം, കോഴ കൊടുക്കൽ, വാങ്ങൽ എന്നിവയെ നിരോധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് നിർത്താനായിട്ട് സാധിക്കുന്നില്ല. സ്വജന പക്ഷപാതോ, കോഴ കൊടുക്കലും വാങ്ങലും ഇതിനൊന്നും നിരോധിക്കാൻ സാധ്യമല്ല. നിയമപ്രകാരമുള്ള പ്രവർത്തനത്താലോ പോലീസിന്റെ ജാഗ്രതയാലോ അത്തരം തിന്മകളെ തടുക്കുവാൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ ബ്രാഹ്മണീയ സംസ്കാര തത്വങ്ങൾ അഥവാ വൈരാഗ്യം, ശുചി, ദയ, സത്യസന്ധത എന്നീ തത്വങ്ങൾ ശുപാർശ ചെയ്യുക എന്ന ഉചിതമായ ഔഷധം സേവിക്കുന്നതിലൂടെ ഒരുവനെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ സാധിക്കുന്നു. അപ്പോ ഇവിടെ നമുക്ക് എന്ത് സാധിക്കില്ല? ഇത്തരത്തിലുള്ള തിന്മകളെ തടുക്കാനായിട്ട് നിയമപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടോ പോലീസിന്റെ ജാഗ്രത കൊണ്ടോ സാധിക്കില്ല. അതിനെന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണീയ സംസ്കാര തത്വങ്ങൾ, അതായത് നമ്മൾ ഈ പറഞ്ഞ ധർമ്മത്തിന്റെ 4 പാദങ്ങൾ അല്ലെങ്കിൽ തൂണുകൾ, വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത, ഇതാണ് നമുക്ക് ഔഷധമായിട്ട്, ഈ ഔഷധം സേവിക്കുന്നതിലൂടെ ഒരുവനെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ കഴിയുന്നു. ഉപഭോക്താക്കൾക്ക് ഉപയോഗമുള്ള സാധനങ്ങളെ കൊള്ളയടിക്കുന്നതിന്റെ ഉപഭോക്താക്കൾക്ക് ഉപയോഗമുള്ള സാധനങ്ങളെ കൊള്ളയടിക്കുന്നതിന്റെ ഫലമായി ആധുനിക സംസ്കാരവും സാമ്പത്തിക പുരോഗതിയും ദാരിദ്ര്യവും ക്ഷാമവും നിറഞ്ഞ ഒരു പുതിയ അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. നേതാക്കളും സമൂഹത്തിലെ സമ്പന്നരും അവർ സമ്പാദിച്ചു കൂട്ടിയ സമ്പത്തിന്റെ 50% മാർഗഭ്രംശം സംഭവിച്ച സമൂഹത്തിൽ ഈശ്വരാവബോധം വളർത്താനായി ശ്രീമദ് ഭാഗവതം പഠിപ്പിക്കാനായി ദയാപൂർവം ചെലവിടുന്ന പക്ഷം ഭക്താത്മാക്കളെ ആപത്തിൽ അകപ്പെടുന്ന ഉദ്യമത്തിൽ കലിയുഗം നിശ്ചയമായും പരാജയപ്പെടുത്തപ്പെടും. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ സംസ്കാരത്തെ കൊള്ളയടിക്കുന്ന ഫലമായിട്ട് ആധുനിക സംസ്കാരവും സാമ്പത്തിക പുരോഗതിയും ദരിദ്രവും ക്ഷാമവും നിറഞ്ഞ ഈ പുതിയ അവസ്ഥ സൃഷ്ടിക്കപ്പെടാണ് ചെയ്യുന്നത് കലിയുഗത്തില്. അപ്പൊ നേതാക്കളും സമൂഹത്തിലെ സമ്പന്നരും അവര് സമ്പാദിച്ചു കൂട്ടിയ സമ്പത്തിന്റെ പകുതി മാർഗഭ്രംശം സംഭവിച്ച ജനസമൂഹത്തില് ഈശ്വരാവബോധം വളർത്താൻ വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം പഠിപ്പിക്കാനായിട്ട് ചെലവാക്കാണെങ്കിൽ ഈ ഭക്താത്മാക്കളെ ആപത്തിൽ അകപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ഉദ്യമത്തിൽ കലിയുഗം നിശ്ചയമായും പരാജയപ്പെടുത്തും. അപ്പൊ നമ്മള് ഈ കലിയുഗത്തില് ശ്രീമദ് ഭാഗവതം പഠിപ്പിക്കാനായിട്ട് നമ്മളെ സമ്പത്തിന്റെ 50% നമുക്ക് പറ്റാവുന്ന അത്രയും ചെലവാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ കലിയുഗത്തിന് നിശ്ചയമായിട്ടും പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കും. മിഥ്യാഹങ്കാരം അല്ലെങ്കിൽ ഒരുവന്റെ ജീവിത മൂല്യങ്ങളെ കുറിച്ചുള്ള അതിമതിപ്പ്, സ്ത്രീകളോടുള്ള അനാവശ്യ അഭിനിവേശം അഥവാ അവരോടുള്ള അനാവശ്യ സംസർഗം, ലഹരി എന്നിവയെല്ലാം മാനവ സംസ്കാരത്തെ സമാധാനത്തിന്റെ പാതയിൽ നിന്നും വഴിപഴിപ്പിക്കുമെന്ന യാഥാർത്ഥ്യം നാം സദാ സ്മരിക്കേണ്ടതാണ്. അപ്പോ നമ്മുടെ മാനവ സംസ്കാരത്തെ സമാധാനത്തിന്റെ പാതയിൽ നിന്ന് വഴിപഴിപ്പിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. സ്ത്രീകളോടുള്ള അനാവശ്യമായിട്ടുള്ള അഭിനിവേശം, ജീവിത മൂല്യങ്ങളെ കുറിച്ചുള്ള അതിമതിപ്പ്, അവരോടുള്ള അനാവശ്യ സംസർഗം, ലഹരി, ഇതൊക്കെ നമ്മള് വഴിപിഴപ്പിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. വസ്തുതകൾ ഇപ്രകാരം ആയിരിക്കെ ഭൂരിപക്ഷം ജനങ്ങളും ലോക സമാധാനത്തിനായി മുറവിളി കൂട്ടുന്നു. ശ്രീമദ് ഭാഗവത തത്വങ്ങൾ പ്രഭാഷിക്കുന്നത് വഴി എല്ലാ മനുഷ്യരും നിശ്ചയമായും അനാർഭാട പ്രിയരും സുഖഭോഗങ്ങളിൽ
വിരക്തിയുള്ളവര്, ആർഭാടങ്ങള് ഇല്ലാത്തവര്, ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയുള്ളവരും, ദുരിതം അനുഭവിക്കുന്നത് അവരോട് ദയയുള്ളവരും, ദൈനംദിന ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുന്നവരുമായി ഒക്കെയായി തീരും. വർത്തമാന കാലത്ത് വളരെ പ്രകടമായി കൊണ്ടിരിക്കുന്ന മാനവ സമൂഹത്തിന്റെ ന്യൂനതകളെ തിരുത്താനുള്ള മാർഗമാണിത്. അപ്പോ ശ്രീമദ് ഭാഗവതം തത്വങ്ങള് പ്രഭാഷിക്കുന്നത് വഴി എന്താ സംഭവിക്കുന്നത്? മനുഷ്യര് എങ്ങനെയായിട്ട് മാറും? അനാർഭാടപ്രിയരായിട്ട് മാറും, ആർഭാടങ്ങള് വേണ്ടാത്തവരായിട്ട് മാറും. പിന്നെ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ശുദ്ധിയുള്ളവരും, ദുരിതം അനുഭവിക്കുന്നവരോട് ദയയുള്ളവരും, നമ്മുടെ ഉള്ളിൽ എന്ത് വരും? ദയ വരും. പിന്നെ ദൈനംദിന ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുന്നവരുമായിട്ട് മാറും. എങ്ങനെയാണെങ്കില് ശ്രീമദ് ഭാഗവത തത്വങ്ങള് കേൾക്കുന്നതിലൂടെ അല്ലെങ്കിൽ പ്രഭാഷിക്കുന്നതിലൂടെ പറയുന്നത്. വർത്തമാന കാലത്ത് വളരെ പ്രകടമായി കൊണ്ടിരിക്കുന്ന മാനവ സമൂഹത്തിന്റെ ന്യൂനതകളെ തിരുത്താനുള്ള മാർഗം ഇതാണ്. അപ്പോ നമ്മുടെ ഈ മാനവ സമൂഹത്തിൽ കാണുന്ന, കലിയുഗത്തിൽ കാണുന്ന ന്യൂനതകളെ തിരുത്താനുള്ള ഒരു മാർഗമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ